ഹലോ, വെൽക്കം ബാക്ക് അനിമേഷൻ ലവേഴ്സ്. ഇന്നത്തെ വീഡിയോ എല്ലാവരും വളരെയധികം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണെന്ന് എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഇടേണ്ടതാണ്. അപ്പൊ അതിന് മുമ്പ് എന്റെ അടുത്ത് നല്ലൊരു റിക്വസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു കേട്ടോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് സരോജിനി നഗർ ഹാൾ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് കുറച്ച് ചുളുങ്ങിയിട്ടുള്ള ഷർട്ടാണ്, വേറെ ഒന്നുമല്ല. സരോജിനി നഗറിന്ന് എടുത്ത ഒരു ഷർട്ടാണ് ഇത് കേട്ടാ. അത് നമുക്ക് എന്തായാലും ലോങ് ഷോട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, സരോജിനി നഗറില് ഇത്തവണ ഞാൻ പോകുമ്പോഴേക്കും വിന്റർ കളക്ഷൻ ആയിരുന്നു കൂടുതൽ. സമ്മർ കളക്ഷൻ വളരെയധികം കുറവായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് വിന്റർ കളക്ഷൻ എടുത്തിട്ട് എന്തായാലും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങളെ എനിക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതൊരു ശരിക്കും ടോട്ടൽ ഡിസപ്പോയിന്റഡ് ആയ ഒരു കാര്യമാണ്. ഇനി വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ കാണിക്കുമ്പോഴേക്കും എന്റെ കയ്യിലെ കുറച്ച് മുറിവുകളുണ്ട്. അത് നിങ്ങൾ കാണും. അപ്പോ അത് വേറൊന്നുമല്ല, ഇത് ഞാൻ ഒരു പഞ്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പഞ്ചിങ് ബാഗ് വർക്കൗട്ട് അറിയാലോ, പഞ്ചിങ് ബാഗ്. അപ്പൊ അത് ഇടിച്ചിടിച്ചിട്ട് മുറിഞ്ഞതാണിത്. കുറച്ച് കയ്യിലായിരുന്നു ഇവിടെയൊക്കെ മുറി പറ്റി. ഇറ്റ്സ് എ പാർട്ട് ഓഫ് ദി ഗെയിം അല്ലേ. നമ്മൾ ഒരു കാര്യം കുറെ നാളോട് ചെയ്യുമ്പോൾ അങ്ങനെ വരുന്നത് കംപ്ലീറ്റ്ലി നോർമലാണ്. നോ ബെയിൻ നോ ഗെയിൻ അല്ലേ. അപ്പൊ നമുക്കിനി ബ്ലാ ബ്ലാ കുറേയായി, വീഡിയോയിലേക്ക് സ്റ്റാർട്ട് കടക്കാം. പിന്നെ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു വൈറ്റ് ഷർട്ടാണ്. അവിടെ ഇങ്ങനെ എനിക്ക് ഇതിന് 150 രൂപയ്ക്കാണ് ഈ ഷർട്ട് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ക്വാളിറ്റി ഒക്കെ നല്ല രസമുണ്ട്, നല്ല കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് ആണ് കണ്ടോ. നിങ്ങൾ ഈ ലോങ് ഷോർട്ടിൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഇപ്പൊ ഈ ലിപ്സ്റ്റിക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഷുഗറിന്റെ ഒരു നല്ല അടിപൊളി ലിപ്സ്റ്റിക് ആണ്, നല്ല പ്യുർ ഓറഞ്ച്. അപ്പൊ ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് വിന്റർ കളക്ഷൻ. വിന്റർ കളക്ഷനിൽ ഞാൻ വാങ്ങിച്ച ഒരു ടോപ്പാണിത്. ഇത് ഞാൻ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു കുട്ടി ഞാൻ നിലത്ത് വെക്കോ ഇല്ലേ വെക്കോ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നിലത്ത് വെച്ചില്ല. ഇതാ ഇതാണ്, ഇത് ലോങ്ങില് കണ്ടോ, നല്ല ഭംഗിയുള്ള ഇതൊരു ഷോർട്ടാണ് ഉണ്ടോ. പക്ഷെ അറ്റത്തൊക്കെ കണ്ടോ നിങ്ങൾ. ഇത് എത്ര രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചെന്നറിയോ, 100 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു ജാക്കറ്റ് വാങ്ങിച്ചത്. ഇതിന്റെ കമ്പനി ഉണ്ടോ, ഒരു സൗത്ത് കൊറിയൻ കമ്പനിയാണിത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഐറ്റം. അടിപൊളി, ഒന്നും പറയാനില്ല. ഓക്കെ, 100 രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ ജാക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ. ഇനി അടുത്തത് വീണ്ടും ഒരു വിന്റർ ഞാൻ രണ്ടുമൂന്നം വാങ്ങിച്ചു കേട്ടോ. ഞങ്ങൾ ഇനി അടുത്ത വർഷം എവിടെയെങ്കിലും ട്രിപ്പ് പോകണ്ടെങ്കിൽ അപ്പോൾ ഇടാന്ന് വിചാരിച്ചിട്ട് ഇതുണ്ടോ. ഇത് ഭയങ്കര ഒരു കുറച്ചൊരു ഒരു ഇച്ചിരി ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ലോങ് കണ്ടോ ജാക്കറ്റ് എന്നല്ലോ ഇതിന് പറയണത്, ഒരു ലോങ് ടോപ്പ് എന്ന് തന്നെ പറയാം. ഒരു കണ്ടോ നല്ല നല്ല കട്ടിയാണ്, നല്ല കനവുണ്ട് ഇതിന് കേട്ടോ. ഇങ്ങനത്തെ ഇത് നല്ല എന്താണ് ഒരു ടൈറ്റ് ലെഗിൻസോ അല്ലെങ്കിൽ ജീൻസോ ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് നമുക്ക് പെയർ ചെയ്യാം. കൂടെ ഒരു ബൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് എന്തായാലും അടുത്ത ഈ വർഷം എനിക്കറിയില്ല എങ്ങനെയാണ്, പക്ഷെ അടുത്ത വർഷം എന്തായാലും ഒരു തണുപ്പുള്ള സ്ഥലത്തേക്കൊരു ട്രിപ്പ് അടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനി അതിന് 100 രൂപയായിരുന്നു കേട്ടോ. പിന്നെയുള്ളത് ഇത് ഞാനിങ്ങനെ ഇറങ്ങി നിങ്ങനെ നടക്കുമ്പോഴേക്കും ഇത് ഇങ്ങനെ ഇങ്ങനത്തെ കളേഴ്സ് ഒക്കെ കണ്ടുകഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ചാടി വീഴുമല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പോഴേക്കും ഇത് വിന്റർ കളക്ഷൻ ആണ്, ബട്ട് സ്റ്റിൽ എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചാടി ചാടി എടുത്തു കേട്ടോ. ഇത് നല്ല രസമുണ്ട് കാണാൻ കണ്ട. 100 രൂപയാണ് ഇതിനും ലോങ് ഉണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അപ്പോൾ ഇത്രയാണ് വിന്റർ കളക്ഷനായിട്ട് ഞാൻ വാങ്ങിച്ചത്. ഇനി ഞാൻ പിന്നെ ഒരു കാര്യം, ഞാൻ വളരെ കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, അതൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്തത് ഞാനൊരു ഓഫ് വൈറ്റ് പലാസോയാണ്. ഉണ്ടോ നിങ്ങൾക്ക് ഡിഫറൻസ് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓഫ് വൈറ്റ് പലാസോയാണ്. ഇതിന് എനിക്ക് തോന്നുന്നു ഇതിന് വലിയ വിലക്കുറവില്ല, കാരണം എനിക്ക് തോന്നുന്നു ഇവിടെയും ഇതൊക്കെ 200 രൂപയ്ക്ക് കിട്ടുമായിരിക്കും തോന്നുന്നു. പക്ഷേ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണിത് കണ്ടോ, നല്ല സീ ത്രൂ ആണ്. ഉള്ളിൽ എന്തെങ്കിലും ഇട്ടിട്ടേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. പക്ഷേ നല്ലൊരു നൈഫ് പ്ലീറ്റ് പലാസോ ഉണ്ടോ, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ചെറിയൊരു കെട്ടൊക്കെയായിട്ട് ഇതും ഇങ്ങനെ റോഡ് സൈഡിലെ ഇട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ ഞാനിത്. ഇതിന് 200 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഇതധികം കുഴപ്പമില്ലാത്ത ഓക്കെ ഓക്കെ എന്താണ് ലാഭം എന്ന് പറയാൻ പറ്റും, കാരണം ഇവിടെയും ഏതൊക്കെയോ കടകളിൽ ഞാനിത് 200 രൂപയ്ക്ക് കണ്ടിട്ടുണ്ട് എറണാകുളത്ത് കേട്ടോ. പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി തുടരാം. പിന്നെ എൻ്റെ ഏറ്റവും ഫേവററ്റ് ഫേവററ്റ് എന്ന് പറഞ്ഞൊരു ഒരു ബൈ എന്ന് തന്നെ പറയാം. ഇത് ഇങ്ങനെ പോകുമ്പോഴേക്കും ജസ്റ്റ് ഇങ്ങനെ ഇട്ടേക്കണുണ്ട്, അപ്പം തന്നെ ഞാൻ ചാടി എടുത്തതാണ്. ഇതിന് 100 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പാൻറ് കിട്ടിയത് എനിക്ക്. ഇത് സാറ വുമൻ്റെ ആണ് ഈ ഒരു പാൻസ്. ഇതാ ഞാൻ കാണിച്ചു തരാം, ഇതിൽ ലേബിളൊക്കെ ഇട്ടിട്ടുണ്ട് സാറ വുമൻ്റെ. ഇതൊരു
അടിപൊളി സമ്മർ വൈബുള്ള ഒരു ഹൈ വേസ്റ്റ്, അതും ഹൈ വേസ്റ്റ് ആണ്, ഹൈ വേസ്റ്റ് ക്രോപ്പ് പാൻസ് ആണ് ഇത് കേട്ടോ. കണ്ടോ, എനിക്കറിയില്ല ദൈവം, ഞാനിത് ഇത് 100 അല്ല കേട്ടോ പാൻസ്, എനിക്കൊന്നും 200 രൂപയ്ക്ക് ഇങ്ങനത്തെ പാൻസ് എനിക്ക് വിശ്വസിക്കാനോ പറ്റുന്നില്ല. ഇട്ടിട്ട് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാല് ശരിക്കും സാറയിലൊക്കെ ആണെങ്കിൽ മിനിമം ഇതൊരു 1000-1500 ഒക്കെ കൊടുക്കേണ്ടി വരും, 500-1700. ഇത് കണ്ടോ, 200 രൂപയ്ക്ക് കയ്യിൽ വന്നു ഈ ഒരു സാധനം. പുകറ്റൊന്നുമില്ല, പക്ഷെ കാണാൻ ഭയങ്കര അടിപൊളി, ഇട്ടിട്ടും നന്നായിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. പക്ഷേ പ്രോഡക്റ്റ് ഇനി അടുത്തത് ഒരു എന്താണ്, ബ്ലേസർ ആണ്. എനിക്കിപ്പോ ബ്ലേസർ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പൊ ബ്ലേസർ ഭയങ്കര ഇന്നാണ്. അപ്പോ ഇത് 80 രൂപയ്ക്കാണ് ഞാൻ ഈ ബ്ലേസർ വാങ്ങിച്ചത്. 80 ആണോ 100 ആണോ, 80 ആണെന്നാണ് എനിക്ക് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കുറച്ച് ദിവസമായതുകൊണ്ട്. പക്ഷെ ഈവൻ ബ്ലേസർ ഒരു 80 രൂപയ്ക്ക് നിങ്ങൾ ഈ ബ്ലേസർ ഒന്ന് നോക്കുക കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ഒക്കെ തന്നെയാണ്. 80 രൂപയ്ക്കാണ് ഈ ബ്ലേസർ, 80 100 എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഈ ഒരു ബ്ലേസർ എനിക്ക് കിട്ടിയത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ബ്ലേസർ ആണ്, കണ്ട അടിപൊളി അല്ലേ. എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മൾക്ക് ഇവിടെ ശരിക്കും ഒരു സർവജനം എന്തായാലും വേണം കേട്ടാ, എന്ത് ചെയ്യണം, നമുക്കില്ല ശരിക്കും. ബ്ലേസറും അങ്ങനെ 80 രൂപയ്ക്ക് എണ്ണം കിട്ടി, ആ 80 രൂപയ്ക്ക് തന്നെ കേട്ടോ, കാരണം 80 രൂപ ആയതുകൊണ്ട് തന്നെ നല്ല പീസൊക്കെ ആൾക്കാർ എടുത്തുകൊണ്ട് പോയിരുന്നു. എനിക്ക് അവസാനം പറഞ്ഞ നല്ലത് കിട്ടിയതാണ് ഇത്. അപ്പൊ ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. പിന്നെ ഇനിയുള്ളത് ഇത് ഒരു ബോട്ടമാണ്, പലാസോ, ഇതും ടൈഡൈ പ്രിന്റ് പലാസോ. കണ്ടോ, ഇത് 100 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ബാക്കിൽ ഇതാ പോക്കറ്റ് ഒക്കെ ഉണ്ട്, പിന്നെ ഭയങ്കര സോഫ്റ്റ് കോട്ടൺ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. അത് മാത്രമല്ല, ഇങ്ങനത്തെ ഇതൊക്കെ കണ്ടത് നമുക്ക് എങ്ങനെയൊക്കെ സ്റ്റൈൽ ചെയ്യാന്ന് അറിയാമോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് 100 രൂപയ്ക്കാണ്, ഇത് അടിപൊളി സാധനമായിട്ടോ. ഇത് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഈ ഒരു കളറും ടൈഡൈ പ്രിന്റ് ഭയങ്കര ലാസ്റ്റ് ഇയറും ഇന്നായിരുന്നു, ഇപ്പൊ ഈ വർഷവും ഇന്ന് തന്നെയാണ്. ഭയങ്കര സോഫ്റ്റ് കോട്ടൺ ആണ്, നമുക്ക് സമ്മറിലൊക്കെ പൊളിച്ച് നടക്കാൻ പറ്റും. പിന്നെ ഇനി അടുത്തത് ഒരു സ്റ്റോളാണ്, വർണ്ണമനുസരിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഈ സ്റ്റോളിന് എത്രയാണ്, 50 രൂപ എന്തോ ആയിരുന്നു. കണ്ടോ, ഇങ്ങനത്തെ ഡോട്ട് പ്രിന്റ് ഉണ്ടോ, ഇതിന് എന്താ പറയണത്, പോൾക്ക ഡോട്ട് ഷോൾ, 50 രൂപ. പിന്നെ ഉള്ളത് ഒരു ജാക്കറ്റ്. ഈ ജാക്കറ്റ് നിങ്ങൾ ഞങ്ങൾ നമ്മുടെ ബ്ലോഗിൽ കണ്ടിട്ടുണ്ടാവും, ബ്ലോഗ് കണ്ടിട്ടില്ലെങ്കിൽ ഐ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ബ്ലോഗ് എന്തായാലും കാണാം കേട്ടോ. അതിൽ ഞാൻ താജ്മഹൽ പോകുമ്പോൾ ഇട്ടിരുന്ന ഒരു ജാക്കറ്റാണ്. ഇതിന് ഞാൻ 350 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ ജാക്കറ്റ് വാങ്ങിച്ചത്. ഇതിന്റെ കളറ് നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയണത്, പിസ്ത, ഒരു ബേബി പിങ്ക് എന്നൊക്കെ പറയണോ, അല്ലെ ബേബി പിസ്ത ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇട്ട പേരാണ് ബേബി പിസ്ത കളർ. നല്ല ഭംഗിയുള്ളൊരു കണ്ട, ഭയങ്കര സൂതിങ് ആയിട്ടുള്ളൊരു പിസ്ത കളറാണിത്. കറക്റ്റ് ഫിറ്റിംഗ് ആണ്, അടിപൊളി, ഒന്നും പറയാനില്ല. 300 രൂപയ്ക്ക് 300-350 രൂപയ്ക്ക് അടിപൊളി ലാഭമാണ് കേട്ടോ ഇത്, ശരിക്കും അടിപൊളി ജാക്കറ്റാണിത്. അപ്പൊ ഇതാണ് അടുത്തത്. ഓക്കെ, ഇനി അടുത്തത് ഡെനിമിന്റെ ഒരു ഹൈ വേസ്റ്റ് പാൻസ് ആണിത്. ഇത് ശരിക്കും സ്ട്രെയിറ്റ് കട്ടാണ്, ശരിക്കും പലാസോ എന്ന് തന്നെ പറയാൻ പറ്റും, കാരണം കണ്ട അത്ര നല്ല വീതി ഉണ്ട് ഇതിന്. അതും എന്താ പറയണത്, നല്ല കുഞ്ഞി, നമ്മൾ ഹൈ വേസ്റ്റ് ഇടുമ്പോൾ വേസ്റ്റ് കുഞ്ഞി നടക്കുമല്ലോ, കുഞ്ഞി വേസ്റ്റ് ഒക്കെ ആയിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ലുക്കുള്ള ഒരു സാധനം കേട്ടോ ഇത്. നല്ല രസമുണ്ട്, ഒരുപാട് കട്ടിയുള്ള ഡെനിമല്ല, ഭയങ്കര സോഫ്റ്റ് ആണ്, ബട്ട് ഭയങ്കര രസമുണ്ട്. ഇട്ടുകൊണ്ട് നടക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ലൊരു ചെറിയ ക്രോപ്പ് ടോപ്പൊക്കെ ഇട്ടിട്ട് പെയർ ചെയ്താൽ സൂപ്പറായിരിക്കും. ഇനി വേറൊരു ഡെനിം കാണിക്കാനുണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം, കാരണം അതൊരു ബെസ്റ്റ് ബൈ ആയി എന്ന് തന്നെ പറയാം. ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ സമ്മർ ക്ലോത്ത്സ് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ അവർ ബാർഗെയിനിങ്ങിനൊട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾക്കറിയാം ഞാൻ നിങ്ങൾ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് സർവജനിയിൽ എത്തിയത്, ഒരുപാട് ബാർഗെയിൻ ചെയ്ത് ഒരുപാട് രാത്രി ഇങ്ങനെ കറങ്ങി നടക്കേണ്ട, ഡെയിലി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൊണ്ട് ഷോപ്പ് ചെയ്താണിത്. ഓക്കെ, പിന്നെ ഞങ്ങള് പിറ്റേ ദിവസം ഇവിടെ പോയല്ലോ, എന്താ പറയണത്, ജൻപത്തിൽ പോയായിരുന്നു. അപ്പൊ ജൻപത് മാർക്കറ്റിൽ പോയപ്പോ അവിടെ ടിബറ്റൻ മാർക്കറ്റ് ഉണ്ടല്ലോ, ടിബറ്റൻ മാർക്കറ്റിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് 800 രൂപ, ഇതാ കണ്ടോ കുഷ്യൻ കവറ്, ഇത് വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ചെന്ന അന്ന് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജൻപത് മാർക്കറ്റിൽ അവിടെ ആരോ മരിച്ചതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് മാർക്കറ്റ് അടയ്ക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു, അപ്പം അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ഷോപ്പ് ചെയ്യാൻ എനിക്കന്ന് പറ്റിയില്ല.
പിന്നെ ഇത് ഞാനൊരു ടേബിൾ റണ്ണർ വാങ്ങിച്ചു. ടേബിൾ റണ്ണറിന് വാങ്ങിച്ചതല്ല ഞാൻ ശരിക്കും, ഇതൊരു നമ്മുടെ ഒരു ഷോപ്പീസ് ആയിട്ട് വാങ്ങിച്ചതാണ്. ഇതിനും 100 രൂപയാണോ 150 ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നല്ല ലോങ് ആയിട്ടുള്ള ഒരു ഇത്, നമുക്കിങ്ങനെ വാളിലൊക്കെ സൈഡിൽ ഇങ്ങനെ ഹാങ് ചെയ്തിടാലോ. കണ്ടോ, ഇതൊക്കെ ഇവിടെ എത്ര രൂപക്കൊക്കെ, ഇവിടെ ഇത്രയും രൂപക്കൊന്നും കിട്ടത്തില്ല അല്ലേ സാധനം. ഇവിടെ കാണാൻ തന്നെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഇതാണ് അടുത്തത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇതാ, ഇത് ഇത് റോട്ടി ജനപത്തിൽ നിന്നല്ല ഞാൻ വാങ്ങിച്ചത്, ഇത് സരോജിനി നഗർ നിന്നാണ്. എന്താ ഇതും പിന്നെ വേറെ രണ്ട് ഇതും കൂടി ഉണ്ടാകും, ഞാൻ കാണിച്ചു തരാം. അതും കൂടി 400 രൂപ, അയാളെ എത്രയും 900 രൂപ എന്താ പറഞ്ഞിട്ട് ഞാൻ 400 രൂപ പറഞ്ഞ് വാങ്ങിച്ചതാണ് ഇത്ര കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഞാൻ ആമസോണിലൊക്കെ നോക്കുമ്പോഴേക്കും അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സാധനമാണിത്. ഇതും പിന്നെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ദാ ഈ ഒരു ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇത് ചിരട്ടയാണ് കേട്ടോ, അതുകൊണ്ട് പൊട്ടിപ്പോകില്ല എന്ന് അവർ ഗ്യാരണ്ടി തന്നായിരുന്നു. അപ്പൊ ദാ ഇത് ഇത്രയും നീളമുള്ള ഒരു ഷോ പീസാണ്. ഇത് ഞാൻ ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങളെ കാണിച്ചതിന് ശേഷം റെഡിയാക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ ഒരു വിൻചെയിൻ ഞാൻ കുറെ നാളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചാണ്. ഇതൊരു 200 രൂപയ്ക്ക് വാങ്ങിച്ചാണ് കേട്ടോ ഈ ഒരു വിൻചെയിൻ. ഇത് വലിയ നഷ്ടമില്ല എന്ന് തോന്നി 200 രൂപയ്ക്ക് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. കണ്ടാ അത്യാവശ്യം നല്ല നീളവുമുണ്ട്, നല്ല സൗണ്ടും ഉണ്ട്. ഇനി നിങ്ങളിപ്പോൾ വിചാരിക്കും ചേട്ടനൊന്ന് വാങ്ങിച്ചിരുന്നു, ചേട്ടന് വാങ്ങിക്കാൻ അങ്ങനെ വരാൻ പറ്റുമോ. ചേട്ടൻ രണ്ട് ട്രൗസേഴ്സ് വാങ്ങിച്ചു, ഇത് 200 രൂപയ്ക്കാണ് കേട്ടോ. എനിക്കറിയില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരെണ്ണം ലിവൈസിൻ്റെ ആണ് ഒരെണ്ണം. ഒരെണ്ണം ബ്രാൻഡൊന്നും പ്രത്യേകിച്ച് അവർ എഴുതിയിട്ടില്ല കേട്ടോ. ഇത് ആൽഫ്രഡ് ഡെന്നർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമാണ് ഇത്. ഇതുണ്ടോ, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ജീൻസ് എപ്പോഴും ഇട്ടിട്ടും അടുത്തു എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഇതാ ഇതിപ്പോൾ ഇങ്ങനെ ഇലാസ്റ്റിക് പോലത്തെയാണ് വേസ്റ്റ്. അതുപോലെ ഭയങ്കര ജീൻസ് തന്നെയാണ്, പക്ഷെ ഭയങ്കര സോഫ്റ്റും സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, ഓഫ് വൈറ്റ് കളർ. അപ്പോൾ ഹസ്ബൻഡിന് സ്ഥിരമായിട്ട് ജീൻസ് ഇട്ട് മടുത്തു, വേറെ എന്തെങ്കിലും ടൈപ്പ് വേണം സമ്മറിന് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കിട്ടിയൊരു ഇതാണ്. അടിപൊളിയാണ് കേട്ടോ സമ്മറിന് ശരിക്കും. നമുക്ക് മീൻസ് എല്ലാവർക്കും ഇത് നമുക്ക് ഇടാൻ പറ്റും, പക്ഷേ ഹസ്ബൻഡ് വാങ്ങിച്ചുകൊണ്ട് ഇപ്പോൾ ഹസ്ബൻഡിനും നന്നായിട്ട് സ്റ്റൈൽ ചെയ്തു, രസമുണ്ട് കാണാൻ വേണ്ടി ഇട്ടിട്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ആൾക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഇത് 200 രൂപീസേ ഉള്ളൂ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് ലിവൈസിന്റെ ആണെന്നുള്ളത്. ഇതും ഇതുപോലെ തന്നെയാണ്, കുറച്ചൊരു ജോഗർ ടൈപ്പ് ആണ്. കണ്ടാ നല്ല ജീൻസിന്റെ മെറ്റീരിയൽ തന്നെയാണ്, ഡെനിം തന്നെയാണ്, ബട്ട് ഒരു സോഫ്റ്റ് ഡെനിമാണ് കേട്ടോ. ബാക്കിൽ ദാ പോക്കറ്റ് ഒക്കെ ഉണ്ട്, ഫ്രണ്ടിലും ഫങ്ഷണൽ പോക്കറ്റ് ഉണ്ട്. കണ്ടോ അടിപൊളി. ഇതിനും 200 രൂപയാണ്. നമ്മളിപ്പോ ഇത് ലിവൈസിന്റെ അവിടെ പോയിട്ട് ഇത് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല കാശ് കൊടുക്കേണ്ടി വരും അല്ലേ. പിന്നെ വേറൊരു ജാക്കറ്റ് വാങ്ങിച്ചു, ഡെനിമിന്റെ ജാക്കറ്റ്. ഇത് ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി ഡെനിം ജാക്കറ്റ് ആണ്. ഇതിന് 200 രൂപ തന്നെയാണ് ഹസ്ബൻഡിന്റെ. ഇത് നല്ലൊരു കളർ ഉണ്ടോ നിങ്ങൾ, നല്ല രസമുള്ള ഒരു ഡെനിം കളറാണ്. ഇത് ബ്ലേസർ ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡെനിമിന്റെ ബ്ലേസർ. കണ്ടോ ഇതിനും 200 രൂപയ്ക്കാണ് കിട്ടിയത്. കണ്ടോ അടിപൊളിയാണ് കേട്ടോ. ഇത് ഇട്ടിട്ടുള്ള ഫോട്ടോസ്, ഒരു ഞങ്ങൾ ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്, അടുത്ത ആഴ്ച തന്നെ ഇടും. അപ്പോൾ അതിനകത്ത് കുറച്ച് ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്യും. നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, കാരണം നിങ്ങൾ എനിക്ക് കുറേ ഫോട്ടോസ് ഞാൻ മിക്കതും അതിലായിരിക്കും കേട്ടോ ഇടുന്നത്. പിന്നെ ആ കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഇടാം. അപ്പോൾ അതിലൊക്കെ ഇത് ഇട്ടിട്ടുണ്ടല്ലോ, കിഡിലെ ലുക്കായിട്ടുണ്ട് ഹസ്ബൻഡ്. ഓക്കെ, ഇത് 200 രൂപയുടെ ജാക്കറ്റാണെന്ന് ആരോടും പറയണ്ട കേട്ടോ. ഇനി ഫൈനലി ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബൈ എന്ന് പറഞ്ഞ ഒരു ഡ്രസ്സ്. ഞാൻ ഈ ഹസ്ബൻഡിൻ്റെ ഇതിങ്ങനെ എടുത്ത് കഴിയുമ്പോഴേക്കും ആളെന്നോടുത്ത് പറഞ്ഞു, നമ്മുടെ കടക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ഇത് കൂടി ഉണ്ട്, ഇതെന്നിട്ട് ഇത് നോക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു. 200 രൂപയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോഴേക്കും ഞാനിത് കുറേ നാളായിട്ട് ഇങ്ങനെ വാങ്ങിക്കണം. ഞാനിങ്ങനെ ഓരോ സൈറ്റിൽ നോക്കുമ്പോൾ അത് 1000-1500 രൂപയ്ക്കാണ്. ഞാൻ വിചാരിച്ചു ഒരു 700 രൂപ വരെയൊക്കെ ആണെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. ഇതെനിക്ക് 200 രൂപക്ക് കിട്ടിയതാ, നോക്ക് വൈഡ് ലെഗ്. കണ്ടാ ഇതിട്ട് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇങ്ങനെ ഇടുമ്പോഴേക്കും അറിയാൻ പറ്റില്ല. ബാക്കിൽ ഇതാ ഫങ്ഷണൽ പോക്കറ്റൊക്കെ ആയിട്ട്. കണ്ടോ അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും എനിക്ക് വേണ്ടി തയ്പ്പിച്ച പോലെ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പൊടിക്ക് വേണമെങ്കിൽ ഫിഗർ ഹഗ്ഗിങ് ആണ്, മേ ബി ഒരു കുറച്ച് ഒരു മേ ബി ഒരു 1/2 ഇഞ്ച് കൂടി ലൂസായാൽ കുറച്ചൊന്ന് എന്താ പറഞ്ഞ കുറച്ചൊരു എയർ കയറുന്ന ഇതിലാവും. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഫിഗർ ഹഗ്ഗിങ് ആണ്. ആ ഫ്രണ്ടിലും ബാക്കിലും പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒരുപോലെ തന്നെയാണ് ഫ്രണ്ടും ബാക്കും ഇരിക്കുന്നത്. കണ്ടോ അടിപൊളി, ഞാൻ വിചാരിച്ചതേ ഇല്ല ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എനിക്കിത് കിട്ടും എന്നുള്ളത്.
അപ്പൊ ഇത്രയാണ് ഡ്രസ്സായിട്ട് ഞാൻ എടുത്തത്. ഇനി വളയും മാലയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വള ഞാൻ കാണിച്ചു തരാം. വള അതായതാ ഇത് കണ്ടോ, ഇത് ഞാൻ ഒരമ്മമ്മയുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ്. 100 രൂപയ്ക്ക് എട്ടെണ്ണം അടിപൊളിയാണ് കേട്ടോ. ഇത് കിടിലൻ ഇതാണ്. പിന്നെ ഞാൻ പോയിട്ട് പോയ സമയത്തെ പ്രശ്നമാണോ എന്നെ അത് ഫുൾ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാത്തതാണോ എന്താന്ന് എനിക്കറിയില്ല. ഈ ഓക്സിഡൈസ്ഡ് ജ്വല്ലറി വിൽക്കുന്ന ആ ഒരു സ്റ്റാൻഡ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റോള് ഞാൻ വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. കണ്ടതാണെങ്കിൽ ഒന്നും അവര് വില കുറച്ച് തരുന്നേ ഉണ്ടായിരുന്നില്ല. എന്താന്ന് എനിക്കറിയില്ല, ഭയങ്കര അഡമെന്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് കമ്മലുകൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് ഇപ്പൊ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഞാൻ ഇപ്പൊ ഇങ്ങനെ വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇതില് ഇതിനൊക്കെ തന്നെ 30 രൂപ മുതൽ 80 രൂപ വരെയാണ്. എന്നാലും സ്റ്റിൽ കുഴപ്പമില്ലാത്തൊരു ബൈ തന്നെ ചെയ്തു എന്ന് പറയാം. എനിക്ക് ശരിക്കും മാലയൊക്കെ വേണമെന്നുണ്ടായിരുന്നു. ഒരു മാല ഞാൻ എടുത്തിരുന്നു, നിങ്ങൾ വ്ലോഗിൽ ഓരോ കുട്ടി എന്റെ അടുത്ത് ചോദിച്ചിരുന്നു. ആ മാല ഞാൻ അയാള് എത്രയാണ്, 300 രൂപ പറഞ്ഞു. ഞാൻ 200 പറഞ്ഞു. ആൾ കുറയ്ക്കുന്നില്ല, 300 തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വെച്ച് പുറകെന്ന് വിളിക്കുന്ന ആള് വിളിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ അത് ഭയങ്കര ട്രെൻഡിലുള്ളതാണെന്ന് തോന്നുന്നു, അയാളൊട്ടും സമ്മതിച്ചില്ല. ഈവൻ കമ്മലുകളൊക്കെ തന്നെയാണെങ്കിലും ഒട്ടും തന്നെ കുറയ്ക്കുന്നേ ഉണ്ടായിരുന്നില്ല അത്. അപ്പൊ ഇത്രയാണ് ഞാൻ സരോജിനി നഗറിൽ നിന്ന് വാങ്ങിച്ചത്. എനിക്കറിയാം വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, പക്ഷെ എന്താ പറയണത്, എപ്പോഴും നമ്മൾ പോകുമ്പോ എപ്പോഴും സമ്മർ ടൈമിൽ പോവാൻ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ മിനിമം ഒരു രാവിലെ 11 മണിക്കെങ്കിലും സരോജിനി നഗറിൽ എത്തണം. ആ രാവിലെ തന്നെ ടൈമിൽ ഏറ്റവും കൂടുതൽ ബാഗെയിൻ ചെയ്യുകയാണെങ്കിൽ അവർ അപ്പം തന്നെ തരും. കാരണം അവരുടെ എന്താണ് ഫസ്റ്റ് പെർച്ചേസ് എന്നുള്ള രീതിയിൽ അത് കഴിഞ്ഞിട്ട് ബാർഗെയിനിങ് കുറച്ച് പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ വളരെ കുറച്ച് സാധനങ്ങളാണ്, ബട്ട് വാങ്ങിയതെല്ലാം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം എന്തായാലും ഒരു തവണ കൂടി ഡൽഹിയിൽ പോകണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു ചക്ക സാധനമായിട്ടായിരിക്കും ഞാൻ വരുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ സ്റ്റേ ഹെൽത്തി, ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ്. ബൈ.